ഹായ് ഗൈസ്, എയ്തർ ഓണേഴ്സിനൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നുള്ള എനിക്കറിയില്ല. നമ്മുടെ വണ്ടിയിൽ റേഞ്ച് തരക്കേടില്ലാത്ത രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഈവൻ എൻ്റെ വണ്ടിയിലാണെങ്കിൽ പോലും എനിക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ടത് ഫീൽ ചെയ്ത് തുടങ്ങി. സോ കുറച്ച് നാൾ മുമ്പ് നമുക്കൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എയ്തറിൽ റീജൻ്റെ ഒരു ഇൻഡിക്കേഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ റീജൻ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമുക്കൊരു ഗ്രാഫിക്സ് അല്ലെങ്കിൽ ഒരു ആനിമേഷൻ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഇതൊരു ഗിമ്മിക്കാണ് എന്ന് നമ്മൾ പലരും കരുതിയിരുന്നുവെങ്കിലും അതിൽ കുറച്ച് കഴമ്പുണ്ട് സംഭവം. ആക്ച്വലി റേഞ്ച് കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. കോസ്റ്റിംഗ് റീജൻ കാര്യങ്ങളൊന്നും വരില്ല എന്നൊക്കെ എയ്തർ പറഞ്ഞിരുന്നു. കോസ്റ്റിംഗ് റീജനായിട്ട് വന്നിട്ടില്ല എങ്കിലും നമ്മൾ മുമ്പത്തെ പോലെ തന്നെ റീജൻ പിടിക്കുന്ന ടൈമിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ കറണ്ട് കുറച്ച് തിരിച്ച് കയറുന്നുണ്ട്. സോ റീജൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി എന്ന് പറയുമ്പോൾ അതിൽ കൈനറ്റിക് എനർജി ഉണ്ട്. നമ്മൾ ആ വണ്ടി നിർത്തുന്നു അല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഈ എനർജീനെ നമ്മൾ ഹാർനസ് ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ ബാറ്ററിനെ ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യുന്നു. ഇതാണ് റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. ഇത് സംഭവിക്കുന്നത് നമ്മൾ വണ്ടി സ്ലോ ഡൗൺ ചെയ്യുന്ന ടൈമിലാണ്. നമുക്കറിയാം, ഇപ്പോൾ ഓല എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൽ ഐക്യൂബിലും ചേത്തക്കിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ആക്സിലറേറ്ററിൽ നിന്ന് കൈ എടുക്കുമ്പോൾ തന്നെ റീജനറേഷൻ വർക്ക് ചെയ്യും. ഓലയിൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. എന്നാൽ എയ്തറിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. രണ്ട് മാർഗ്ഗങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി റീജൻ വർക്ക് ചെയ്യും. രണ്ട്, നമുക്ക് ആക്സിലറേറ്റർ അതിൻ്റെ ത്രോട്ടിൽ ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്ത് പിടിക്കുമ്പോൾ റീജൻ വർക്ക് ചെയ്യും. ഇത് രണ്ടും നിങ്ങൾ പലരും അറിയാത്തവരുണ്ട്. ഇന്നും റീജൻ എന്താണെന്ന് അറിയാത്തവരുണ്ട്. എയ്തറിൽ റീജൻ ഉണ്ട് എന്നറിയാൻ പാടില്ലാത്ത ആളുകളുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നും അറിയാൻ പാടില്ലാത്ത ആളുകളുണ്ട്. സോ ബ്രേക്ക് പിടിക്കുന്ന ടൈമിൽ നമുക്ക് റീജൻ വർക്ക് ആവുന്നുണ്ട് എങ്കിൽ പോലും അതിനേക്കാളും കുറേ കൂടെ പവർഫുള്ളാണ് നമുക്ക് ആക്സിലറേറ്റർ ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യുമ്പോൾ. ഞാൻ ഇന്നും കൂടെ ഡയഗ്നോസ്റ്റിക് മോഡിലിട്ട് ടെസ്റ്റ് ചെയ്ത ടൈമിൽ റീജൻ പിടിക്കുന്ന ടൈമിൽ ഒരു 0.02 വെച്ചൊക്കെ ചാർജ് നമ്മുടെ വണ്ടിയിൽ തിരിച്ച് കയറുന്നുണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കൈ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ കയറിയത് തിരിച്ച് ഇറങ്ങി പോകുന്നുണ്ട്. എന്നാലും സ്ലൈറ്റ്ലി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വണ്ടിയിൽ അത്യാവശ്യം റേഞ്ച് കുറഞ്ഞിട്ടുണ്ട്. ഒരു 90-95ഒക്കെയാണ് കിട്ടുന്നതെങ്കിൽ ഇപ്പോൾ എൻ്റെ വണ്ടിയിൽ എങ്ങനെ വന്നാലും ഒരു 95-100 കിട്ടുന്നുണ്ട്. ഈവൻ 2 പേരെ വെച്ച് ഓടിക്കുമ്പോൾ പോലും നമുക്ക് പ്രൊജക്റ്റഡ് കാര്യങ്ങൾ 90 റേഞ്ചിൽ വരുന്നുണ്ട്. ഒറ്റയ്ക്ക് ഓടിക്കുമ്പോൾ ഇപ്പോൾ മിക്കപ്പോഴും പ്രൊജക്റ്റഡ് റേഞ്ച് 100-ന് മേലെയാണ് വരുന്നത്. മുമ്പ് അത്രയൊന്നും വരാറുണ്ടായില്ല. ആ ഒരു റേഞ്ച് ഡിഫറൻസ് എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം പൊതുവേ ഞാൻ രാവിലെ 98% വണ്ടി എടുത്തിട്ട് ഓഫീസിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു 50% താഴെയൊക്കെയാണ് ചാർജ് ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരു 5% അല്ലെങ്കിൽ 6% കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഇത് എയ്തർ അവരുടെ റീജൻ കുറച്ചുകൂടെ പവർഫുൾ ആക്കിയതുകൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലയിലോ ഐക്യൂബിലോ ഒന്നും വരുന്ന അത്രയും പവർഫുൾ ആക്കി എന്നല്ല, അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ സ്ലൈറ്റായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുനിന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ജനറേഷൻ 3ൽ 12% ചാർജ് കൊണ്ട് 17 കിലോമീറ്റർ ഓടാൻ സാധിച്ചു എന്നുള്ളത്. നമുക്ക് ഓൾറെഡി അറിയാം, എയ്തർ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 മുതൽ 129 വരെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. 130, 140 കിട്ടിയ ആളുകളൊക്കെ ഉണ്ട്. വാർപ്പ് മോഡിൽ തന്നെ ഒരു 40 സ്പീഡിലൊക്കെ പോകുന്ന വ്യക്തികൾ. സോ ഇനി മുതൽ നമുക്ക് നമ്മുടെ വണ്ടിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങളുടെ റേഞ്ച് സ്ലൈറ്റായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ എന്നുള്ളത്. നിങ്ങൾ പറ്റുകയാണ് പറ്റുമ്പോഴെല്ലാം നോക്കുക. വണ്ടി സ്ലോ ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഇപ്പോൾ നമ്മളൊരു ഹമ്പിലേക്ക് വരികയാണ്, വണ്ടി നമുക്ക് സ്ലോ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ അതിലും നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിലറേറ്റർ ഫ്രണ്ടിലേക്ക് തിരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, മുമ്പ് 85% എത്തുമ്പോൾ ആയിരുന്നു റീജൻ ആക്റ്റീവ് ആവുന്നതെങ്കിൽ ഇപ്പോൾ ജനറേഷൻ 3ലെല്ലാം 87% ആകുമ്പോൾ തന്നെ റീജൻ ആക്ടിവേറ്റ് ആകുന്നുണ്ട്. നമ്മളീ പറയുന്നത് പഴയ ജനറേഷൻ 2, ജനറേഷൻ 3, 3.1 വാഹനങ്ങളെ പറ്റിയിട്ടാണ്. പുതിയ ജനറേഷൻ 4നെ പറ്റിയല്ല. അതിൽ ഓൾറെഡി കോസ്റ്റിംഗ് റീജൻ വരുന്നുണ്ട്. ആക്സിലറേറ്ററിൽ നിന്ന് കൈ എടുക്കുമ്പോൾ തന്നെ വണ്ടി സ്ലോ ആവുന്നുണ്ട്, ചാർജിങ് കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. സോ ഈ റീജൻ യൂസ് ചെയ്യുന്നുണ്ടുള്ള 1-2 ഗുണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ പറയുന്ന പോലെ റേഞ്ച് സ്ലൈറ്റ്ലി ഇമ്പ്രൂവ് ചെയ്യും. 2, നമുക്ക് ബ്രേക്ക് പാഡ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. കാരണം ഒബ്വിയസ്ലി നമ്മൾ വണ്ടി നിർത്താനായിട്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മുടെ ബ്രേക്ക് പാഡ് തെയ്യും. അതിലും നല്ലതാണ് നമ്മൾ റീജൻ പിടിക്കുക. അപ്പോൾ നമ്മുടെ ബ്രേക്ക് പാഡ് വർക്ക് ചെയ്യുന്നില്ല, ബ്രേക്ക് പാഡിന് നല്ല ലൈഫ് കിട്ടും. ഞാൻ അത്യാവശ്യം റീജൻ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ബ്രേക്ക് പാഡിനൊക്കെ കുറഞ്ഞതൊരു 10,000 കിലോമീറ്ററൊക്കെ ലൈഫ് കിട്ടുന്നുണ്ട്. ചില തവണ 15 കിലോമീറ്ററൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതായത് 15,000. അപ്പോൾ അതല്ലേ ഈ റീജൻ യൂസ് ചെയ്യുന്നുണ്ടാണ്. ഇതൊന്നും അറിയാൻ പാടാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് അറിയാത്ത ആളുകളാണ് ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നതെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. 87% താഴേക്കാണ് പുതിയ വാഹനങ്ങളിൽ ഇത് വർക്ക് ചെയ്യുക. പുതിയ വാഹനം ഇൻ ദ സെൻസ് ജനറേഷൻ 3, 3.1, ജനറേഷൻ 2 ആണെങ്കിൽ 85% താഴേക്കും. നിങ്ങൾക്ക് വണ്ടി സ്ലോ ഡൗൺ ചെയ്യണമെങ്കിൽ ബ്രേക്ക് പിടിക്കാം. അതല്ല എങ്കിൽ
ആക്സിലറേറ്റർ ഫ്രണ്ടിലേക്ക് ഫോഴ്സ് ചെയ്ത് പിടിച്ചാൽ നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ ഒരു ആനിമേഷൻ കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതിനർത്ഥം നമ്മുടെ ബാറ്ററി തിരിച്ച് ചാർജ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. സോ പൊതുവേ ഈതർ റിലേറ്റഡ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന ഒരു ടൈമാണ്. വളരെ നെഗറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. ഈ ഒരു ടൈമിൽ നമ്മൾ ക്രൂയിസ് കൺട്രോൾ അല്ലെങ്കിൽ കോസ്റ്റിംഗ് റീജിയനൊന്നും വരില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും റീജിയനിൽ കുറച്ച് പവർ അവർ കൂട്ടിയത് വളരെ നല്ലൊരു കാര്യം തന്നെയായിട്ട് തോന്നി. സ്ലൈറ്റ്ലി ബെറ്റർ ആയിട്ടുള്ളൊരു റേഞ്ച് ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ. നിങ്ങൾക്ക് അത് ഫീൽ ചെയ്തോ അതോ നിങ്ങളത് ടെസ്റ്റ് ചെയ്തിട്ടില്ലേ? നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം പറഞ്ഞാലും മതി. സോ ഇത്രയൊക്കെയാണ് ഇന്ന് എനിക്ക് നിങ്ങളായിട്ട് സംസാരിക്കാനുള്ളത്. കോസ്റ്റിംഗ് റീജൻ വരുമോ എന്നുള്ളതാണ് നമുക്ക് ഇനി അറിയേണ്ട ഒരു കാര്യം. നമ്മൾ ഇതൊന്നും ചെയ്യാതെ തന്നെ ആക്സിലറേറ്ററിൽ നിന്ന് കൈയെടുക്കുമ്പോൾ റീജൻ വർക്ക് ചെയ്യും എന്നുള്ളത്. കോസ്റ്റിംഗ് റീജൻ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ജനറേഷൻ 4 വാഹനങ്ങളിൽ വരുന്നുണ്ട്. അവർക്ക് ഇതിലും നല്ലൊരു റേഞ്ച് കിട്ടാൻ സാധ്യതകളുണ്ട്. നമുക്കും അത് വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതിനൊരു റെസ്ട്രിക്ഷനൊക്കെ എതിരെ പറഞ്ഞിരുന്നു. ഇനി അത് വരുമോ എന്നറിയില്ല. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.